നമ്മുടെ ഈ ധർണ പരിപാടി ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്ന മുസ്ലിം ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി കുഞ്ഞാലിക്കുട്ടി സാഹിബ്, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിലെ അംഗങ്ങളാണ് ഈ ധർണയിൽ പങ്കെടുക്കുന്നത്. വർക്കിംഗ് കമ്മിറ്റിയിലെ സഹപ്രവർത്തകന്മാർ, നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എമാർ, പ്രിയമുള്ള സുഹൃത്തുക്കൾ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി അതിൻ്റെ പ്രവർത്തക സമിതി അംഗങ്ങൾ മാത്രം പങ്കെടുക്കുന്ന വിധത്തിൽ തീരുമാനിച്ചിട്ടുള്ള വളരെ പ്രധാനമായ ഒരു ഇഷ്യൂ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു പ്രക്ഷോഭ സമരമാണിത്. ഇതിലിപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. മാത്രമല്ല അസംബ്ലിയിൽ വളരെ സജീവമായ ചർച്ച നടക്കുന്ന ഒരു ദിവസമാണ്. ഈ ഉദ്ഘാടനം വേഗം കഴിച്ച് എം എൽ എമാർക്ക് തന്നെയും പോകാനുണ്ട്. ദീർഘമായൊരു സംസാരം ഞാൻ ചെയ്യുന്നില്ല. ഇവിടെ ഇതിനു മുമ്പ് സംസാരിച്ച മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറിമാരടക്കമുള്ള ആളുകൾ ഇതിനാധാരമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി ഇവിടെ സംസാരിക്കുകയുണ്ടായി. സുപ്രധാനമായത് വഖഫ് ബോർഡ് നിയമനം സംബന്ധിച്ച് ഗവൺമെൻറ് വാക്ക് പാലിക്കാത്ത കാര്യം, കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതിയുടെ കാര്യം, കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ജനാധിപത്യ ധ്വംസനങ്ങളും മനുഷ്യാവകാശ ധ്വംസനങ്ങളുടെയും കാര്യം എല്ലാം തന്നെ ഇവിടെ വളരെ വിശദമായി നേതാക്കൾ സംസാരിച്ചു. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, ഗവൺമെൻറ് ഈ പി എസ് സി നിയമനം, വഖഫ് ബോർഡിൻ്റെ നിയമനം പി എസ് സിക്ക് വിടുവാനുള്ള നിയമം പാസ്സാക്കിയപ്പോൾ ശക്തമായ എതിർത്ത പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അതിൻ്റെ കാര്യകാരണങ്ങളോടുകൂടി തന്നെ അത് അനാവശ്യമായ ഒരു പ്രശ്നമുണ്ടാക്കാനുള്ളതാണെന്ന്, അത് ശരിക്ക് പറഞ്ഞാൽ ഭരണഘടനാപരമായിട്ടുള്ള ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്ക് നേരെ നടക്കുന്ന ഒരു കടന്നാക്രമണമാണെന്നൊക്കെ ഞങ്ങളന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവരുടെ മുഷ്കു ഉപയോഗിച്ച് ആ നിയമം പാസ്സാക്കിയെന്ന് മാത്രമല്ല, അതിലേക്ക് നേരിട്ട് സർക്കാർ തന്നെ നിയമനം നടത്തുന്ന സ്ഥിതിയിലേക്ക് വന്നു. വലിയ പ്രക്ഷോഭം വന്നു. ഒരുപാട് ജനങ്ങൾ പങ്കെടുത്ത ചരിത്ര പ്രസിദ്ധമായ ചില പ്രക്ഷോഭങ്ങൾ അതിനെതിരായിട്ട് ഉയർന്നു വന്നു. മതമേലാധ്യക്ഷന്മാരായിട്ട് ആളുകൾ, മതത്തിൻ്റെ വലിയ പണ്ഡിതന്മാർ, ഇവരെയൊക്കെ വിളിച്ചു കൂട്ടി ഉറപ്പ് കൊടുത്തു ഞങ്ങളിത് നടപ്പിലാക്കില്ലെന്ന്. എന്നാൽ എല്ലാവരെയും ദുഃഖിപ്പിച്ചുകൊണ്ട് എല്ലാ ആരുടെയും പ്രതിഷേധം പുല്ലുവല കൽപ്പിക്കാതെ ആ നിയമനം പി എസ് സിക്ക് നിയമനം അവർ സ്വന്തമായി നടത്തുകയും മറ്റ് നടപടികളുമായിട്ട് പി എസ് സിക്ക് വിട്ട് മറ്റ് നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. ഗവൺമെൻറ് അപമാനിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയും വലിയ ആളുകളെ വിളിച്ചുകൂട്ടി അവരുടെ മുമ്പാകെ നോമ്പ് കാലത്ത് ഒരു കൃത്യമായൊരു ഉറപ്പ് തന്നെ നൽകിയിട്ട് അതിന് ഒല്പം പോലും വില കൽപ്പിക്കാതെ മുന്നോട്ട് പോയൊരു ഗവൺമെൻറ് ഒരു സമുദായത്തെ തന്നെ മൊത്തത്തിൽ ആക്ഷേപിക്കുകയാണ് ഇതിനപരമായിട്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മറ്റ് മെറിറ്റിലേക്കൊന്നും ഞാൻ കിടക്കുന്നില്ല. ഇവിടെ നേതാക്കളൊക്കെ അതിനെപ്പറ്റി സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. അഴിമതിയെപ്പറ്റിയൊക്കെ പറഞ്ഞു. ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്തേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഗവൺമെൻറ് എന്തിനാണ് ഇത്തരം നിയമനങ്ങളിൽ ഇടപെടുന്നത്? ആ ഇടപെടുന്നതിൽ അവർക്കൊരു കാര്യമുണ്ട്. അത് ഒന്നാമത്തെ കാര്യം ഇവിടെ പറഞ്ഞതുപോലെ അത് അവർക്കൊരു ഐഡിയോളജി ഉണ്ട്. അതായത് ഇത്തരം സ്ഥാപനങ്ങൾ ന്യൂനപക്ഷത്തിൻ്റെ മാത്രമാണ്, മുസ്ലിം ന്യൂനപക്ഷം അവരാണ് അത് കൈകാര്യം ചെയ്തത്. എത്രയോ കാലമായി ഇവിടെ വഖഫ് ബോർഡുണ്ട്, ഒരു പരാതിയില്ലാതെ നടന്നിട്ടുണ്ട്, മാറി മാറി വന്ന ഭരണകൂടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് അതിൽ കയ്യേറണം. കയ്യേറിയിട്ട് തങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു ഐഡിയോളജി നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ഒരു കയ്യേറ്റമായി ഇതിന് ആദ്യം കാണുകയാണ്. രണ്ടാമത്തൊരു കാര്യം, നമ്മൾ ഇതിൻ്റെ കൂടെ ഇവിടുത്തെ ഈ ഗവൺമെൻറ് കാണിക്കുന്ന അഴിമതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട അഴിമതി, ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ ധാരാളമുണ്ട്. അതിൻ്റെ പുറമെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ആളുകളെ പുറംവാതിൽ നിയമനത്തിന് വഴിയൊരുക്കുകയാണ്. കേരളപ്പിറവയ്ക്ക് ശേഷം സർക്കാർ ഇതുപോലെ തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പി എസ് സിയും എംപ്ലോയ്മെൻ്റ് എക്സ്ചേഞ്ചിനെയും ഒക്കെ നോക്കുകുത്തിയായിട്ട് നിർത്തിയിട്ട് തങ്ങളുടെ പാർട്ടിക്കാരെ തിരികെ കയറ്റുന്ന ഒരു സംഭവ വികാസം കേട്ടിട്ട് പോലുമില്ല. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും അത് നടക്കുകയാണ്. സർക്കാരിൻ്റെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും വ്യാപകമായി ഈ സെക്രട്ടേറിയറ്റിലെ നിയമനങ്ങൾ ചുവപ്പുവൽപ്പിക്കാനുള്ള ഒരു അജണ്ട നടപ്പിലാക്കി വരികയാണ്. സംസ്ഥാനത്ത് നടക്കുന്ന ഏറ്റവും വലിയൊരു കറപ്ഷനാണത്, പൊളിറ്റിക്കൽ കറപ്ഷനാണ്. അത് മാത്രമല്ല, അതിൽ അവർക്ക് ദീർഘകാലമായിട്ടുള്ള ചില ലക്ഷ്യങ്ങളുണ്ട്. നിരന്തരമായ പോരാട്ടങ്ങളിലൂടെ വന്നിട്ടുള്ള സംവിധാനങ്ങളെ തകർത്ത് തങ്ങളുടെ പാർട്ടിക്കാർക്ക് തിരികെ കയറ്റാൻ ഇത്തരം വേദികൾ തയ്യാറാക്കുന്ന അഴിമതിയാണ് ആ മേഖലയിൽ നടക്കുന്നത്. മറ്റു കാര്യങ്ങളേക്കൊന്നും തന്നെ ഞാൻ കടക്കുന്നില്ല. ഇന്ന് പറഞ്ഞതുപോലെ തന്നെ പല പാർലമെൻറ്റ് അസംബ്ലിയിലെ നടപടികളിലും മറ്റും ഇടപെടാനുള്ള നമ്മുടെ എം എൽ എമാരുണ്ട്. നന്നായി കുറേ സമയമായി ഈ പരിപാടി നടക്കുകയാണ്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ ഇവിടെ പറഞ്ഞതുപോലെ ഇതിനോടനുബന്ധിച്ച് കൂടുതൽ ശക്തമായ പ്രക്ഷോഭ സമരങ്ങളിലേക്ക് പോവുകയാണ്. മുസ്ലിം ലീഗ് ഉയർത്തിപ്പിടിച്ച കാര്യം ഒരിക്കലും അതിൽ നിന്ന് പുറകോട്ട് പോകുന്ന പ്രശ്നമില്ല. ന്യായമായ അവകാശത്തിൻ്റെ പേരിൽ മുസ്ലിം ലീഗ് ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല എന്നത് തെളിയിക്കുന്ന പ്രകടനം കൂടിയാണിത്.
kurdal sakti maya percobaan samaan kita lihat muslim ini pergi anak dan madya orang suji picu itu yang gairi kan matra orang pernah nyuwun ini samaan peribadi panggil kalmendi Kerala tenle bivulah bangunan dari itu la perwata samadi anggang ada ilam kerde yang mayori kel kudi abiyadin cedu nyuwun ini harus semaya ia dewasa pertanyaan usaha ini begini dengan kenalni abiyadin ini dharna peribadi bade apa jari kemarin kita nolwekian bendi muslim ini nadeshi ajaran sekretari jangan pikir kunjai saya menurut saya.